വെൽക്കം ടു LNP Renewable System Educators. നമ്മൾ ഇന്ന് ഫയർ അലാം സിസ്റ്റത്തിന് ചില ബേസിക്സിനെ കുറിച്ച് കാണാം. സോ ഈ ടോപ്പിക് എൻ്റർ ആവുന്ന മുന്നേ നമ്മൾ ലാസ്റ്റ് വീഡിയോസിൽ ഫയർ അലാം പറഞ്ഞ എന്താണ്, അത് എവിടെ യൂസ് ചെയ്യും, അത് കാണാൻ എങ്ങനെ ഉണ്ടാവും, അതിനുള്ള ഡിഫറെൻറ്റ് ഡിസൈൻ സ്റ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കി. അതേപോലെ ഇൻഡിവിജ്വലായിട്ട് ഡിസൈൻ സ്റ്റേജിനെ കുറിച്ച് ഒരു സെപ്പറേറ്റ് വീഡിയോ, ഡിസൈൻ സ്റ്റേജ് 2, ഡിസൈൻ സ്റ്റേജ് 3, ഡിസൈൻ സ്റ്റേജ് 4, ഡിസൈൻ സ്റ്റേജ് 5നെ കുറിച്ച് കുറേ സെപ്പറേറ്റ് വീഡിയോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് ഡിസൈൻ സ്റ്റേജ് 6നെ കുറിച്ച് നമുക്ക് കാണാം. ഡിസൈൻ സ്റ്റേജ് 6 എന്ന് പറയുന്നത് ഈ പറഞ്ഞ ഡിറ്റക്ടേഴ്സ്, സൗണ്ടേഴ്സ് ഇതെല്ലാം വന്നിട്ട് എപ്പോൾ വന്നിട്ട് ഇപ്പോൾ അലാറം വൺസ് ഉണ്ടായാൽ അത് എപ്പോൾ വന്നിട്ട് നമ്മൾ അത് എവാക്യുവേറ്റ് ആയിട്ടോ അല്ലെങ്കിൽ അലാറമായിട്ട് ട്രിഗർ ചെയ്യണമെന്ന് പറഞ്ഞ് കൺട്രോൾ ചെയ്യാൻ നമുക്ക് കൺട്രോളേഴ്സിൻ്റെ ആവശ്യമുണ്ട്. അതിൻ്റേതായിട്ട് ചില കൺട്രോൾ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്. അതേപോലെ ഈ ഓരോരോ എക്യുപ്മെൻറ്റ് റൺ ആവാനുള്ള പവർ സപ്ലൈയും ആവശ്യമുണ്ട്. സോ ഇതിനെയും നമുക്ക് ഡിസൈൻ ചെയ്യണം. അതിനെക്കുറിച്ച് നമുക്ക് ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഏതൊരു കൺട്രോൾ പാനൽ ഈ ഫയർ അലാംസിന് വേണ്ടി നമ്മൾ ചൂസ് ചെയ്താലും ശരി, അത് EN542 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ്സിനെ ഫോളോ ചെയ്യണം. അതേപോലെ പവർ സപ്ലൈ ചൂസ് ചെയ്താലും ശരി, EN544 എന്ന് പറയുന്ന സ്റ്റാൻഡേർഡ്സിനെ ഫോളോ ചെയ്യണം. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് ഇപ്പോൾ മാക്സിമം ഒരു ബാറ്ററി വെക്കാനുള്ള സെപ്പറേറ്റ് പാനൽസും കുറേ ക്ലയൻറ്റ്സ് ചോദിക്കാറുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ട് ബാറ്ററി ബാക്കപ്പോടെ നമ്മൾ ഫയർ അലാം സിസ്റ്റം കൊടുക്കണം. കാരണം ഇതൊന്ന് എമർജൻസി സിസ്റ്റമാണ്, ഉറപ്പായിട്ട് അതിനുള്ളൊരു ബാക്കപ്പ് വേണം. അതേപോലെ ഇപ്പോഴൊക്കെ കുറേ പേര് 24 hours സപ്പോർട്ട് ചോദിക്കുന്നുണ്ട്. സോ അപ്പോൾ അങ്ങനെ നമുക്ക് ഇതിന് 24 hours സപ്പോർട്ടുള്ള ഒരു ബാറ്ററിനെ ഡിസൈൻ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതിന് സെപ്പറേറ്റ് ആയിട്ട് ബാറ്ററി ലോഡ് കാൽക്കുലേഷൻ ചെയ്തിട്ട് അതനുസരിച്ച് ആ സ്റ്റാൻഡ് ബൈ സിസ്റ്റത്തിന് നമുക്ക് ചൂസ് ചെയ്യാം. ഒരു കൺട്രോൾ പാനൽ നമ്മൾ ലൊക്കേറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ നമ്മുടെ മൈൻഡിൽ വേണം. എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ, എവിടെ ഫയർ ഉണ്ടാവാൻ സാധ്യതകൾ കുറവുണ്ടോ ആ സ്ഥലങ്ങളിലാണ് ഈ കൺട്രോൾ പാനൽ വെക്കണം. രണ്ടാമത്, ഇപ്പോൾ ഒരു മൾട്ടി സ്റ്റോറേജ് ബിൽഡിംഗ് ആണെങ്കിൽ അത് ഗ്രൗണ്ട് ഫ്ലോറിൽ എൻട്രൻസിൽ നമുക്ക് ഫയർ ഫൈറ്റേഴ്സ് പാനൽ വെക്കാം. അപ്പോൾ ഫയർ ഫൈറ്റേഴ്സിനെ അത് അക്സസ് ചെയ്യാനും യൂസ് ചെയ്യാനും ഭയങ്കര എളുപ്പമായിട്ടുണ്ടാവും. അതേപോലെ എപ്പോഴും ഒരു മൾട്ടി ഓക്കുപ്പൻസി ഉള്ള സ്ഥലങ്ങളാണെങ്കിൽ അധികമായിട്ട് ഈസി ആയിട്ട് എല്ലാവരെയും കൊണ്ട് അക്സസ് ചെയ്യാൻ പറ്റുന്ന സ്ഥലങ്ങളിൽ ഇത് വെക്കണം. അതേപോലെ ഇത് എവിടെ ഇൻസ്റ്റാൾ ചെയ്താലും ശരി, അതിൻ്റെ ലൈറ്റ് ലെവല് അടിപൊളിയായിട്ടിരിക്കണം, വിസിബിലിറ്റി ഇരിക്കണം. ഓക്കെ. അതേപോലെ എപ്പോഴും ഒരു ഫയർ അക്കറായാലും ശരി, ആ LCD ഡിസ്പ്ലേയിൽ മെസ്സേജസ് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് ഡിസ്പ്ലേ ആകണം. ഓക്കെ. ഏത് സോണിലാണ് ഫയർ അക്കറായിട്ടുള്ളത്, ഏത് ഫ്ലോറിലാണ് അക്കറായിട്ടുള്ളത്, ഏത് ഡിറ്റക്ടറാണ് ആക്ടിവേറ്റ് ഉള്ളത്, ഇനി എല്ലാ കാര്യങ്ങളും. അതല്ലാതെ മിമിക് പാനൽസും ഉറപ്പായിട്ട് ഈ കാര്യങ്ങളൊക്കെ ഇൻഫർമേഷൻസിനെ ഡിസ്പ്ലേ ചെയ്യണം. നന്ദി. ഇതിനെക്കുറിച്ച് കുറേ ലേൺ ചെയ്യണം, ഞങ്ങളുടെ കൂടെ പ്രോജക്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ കോൺടാക്ട് ഡീറ്റെയിൽസ് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ സോളാർ പവർ പ്ലാന്റ് റിലേറ്റഡ് ആയിട്ട് ഡിസൈൻ, ഇൻസ്റ്റാളേഷൻ, ടെസ്റ്റിംഗ് ആൻഡ് കമ്മീഷനിങ് സപ്പോർട്ട്സ് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ കോൺടാക്ട് താഴത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ എന്തെങ്കിലും എൻക്വയറീസ് ഉണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ ഓട്ടോമേഷൻ, ഇൻഡസ്ട്രിയൽ ഓട്ടോമേഷൻ റിലേറ്റഡ് ആയിട്ട് ഡിസൈൻ, ട്രെയിനിങ് ആൻഡ് കൺസൾട്ടൻസി സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഫീൽ ഫ്രീ ടു കോൺടാക്ട് us. താങ്ക് യു.